ഒരേ ഒരു ചേരുവ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ സ്നാക്കാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1/2 കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലതുപോലെ സോഫ്റ്റ് ആവാനായിട്ട് ഒരു 3 മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു ചൂടോട് തന്നെ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. കയ്യിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന്ന് കുറച്ചായിട്ട് മാവ് എടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നമുക്ക് ബോൾസാക്കി എടുക്കാം. എല്ലാ മാവും നമ്മൾ ബോൾസാക്കി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ബാക്കി എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ ചേരുവ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാനായിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 സ്പൂൺ ചാറ്റ് മസാല കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.